നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ ഞങ്ങൾ ചെയ്ത ട്രേഡുകളും ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ട്രേഡ് ചെയ്തത്, അതുപോലെ എത്രയാണ് ലാഭം, എത്രയാണ് നഷ്ടം സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തെ, അതായത് 2020 ജൂൺ ജൂലൈ മാസങ്ങളിൽ ഞങ്ങൾ ചെയ്ത ട്രേഡുകളാണിവ. അതിലാദ്യം ചെയ്തത് NIIT ടെക്കാണ്. NIIT ടെക്ക് 2020 ജൂൺ 8th NIIT ടെക്ക് വാങ്ങുന്നത്. ഇവിടെ ഇങ്ങനെ റെസിസ്റ്റൻസ് ആണ് നമ്മൾ വരച്ചത്. ഈ ഒരു ഏരിയ ആണ് നമ്മൾ റെസിസ്റ്റൻസായി കണ്ടിരുന്നത്. ആ റെസിസ്റ്റൻസ് കട്ട് ചെയ്ത് അത് ഫസ്റ്റ് മുകളിലോട്ട് കയറി, പിന്നീട് അത് താഴെ വന്ന് വീണ്ടും അത് ആ സപ്പോർട്ടിന് മുകളിലോട്ട് എത്തിയപ്പോഴാണ് അത് വാങ്ങുന്നത്. 1494 അത് ആദ്യം വാങ്ങുന്നത്. അതിനുശേഷം അത് ഇത്തിരി കുറച്ച് മുകളിലാണ് വാങ്ങിയത്. അതിനുശേഷം അത് വീണ്ടും താഴ്ന്നു പോയി. നമ്മൾ വരച്ച സപ്പോർട്ട് കഴിഞ്ഞ് താഴെ എത്തി. പക്ഷെ അത് കൃത്യമായിട്ട് ഇവിടെ ഒരു സപ്പോർട്ടിൽ നിന്നതുകൊണ്ട് മാത്രമാണ് ആ സ്റ്റോക്ക് വിൽക്കാതിരുന്നത്. സപ്പോർട്ട് അവിടെ കിട്ടിയതിന് ശേഷം വീണ്ടും അത് നമ്മൾ വരച്ച ആ സപ്പോർട്ട് റെസിസ്റ്റൻസിന് മുകളിലോട്ട് കയറി വീണ്ടും അത് റാലി തുടർന്നു. അപ്പോൾ ഇതിൽ നമ്മൾ 1494 വാങ്ങിച്ചെങ്കിലും ഇവിടെ ഈ പൊസിഷനിൽ വീണ്ടും നമ്മൾ ആവറേജ് ചെയ്തിരുന്നു. ആവറേജ് ചെയ്യുന്നത് ഒരു ശരിയായ രീതി ആയിരിക്കണം എന്നില്ല, പക്ഷേ ഇവിടെ കൃത്യമായ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ആവറേജ് ചെയ്തത്. അപ്പോൾ 1458 നമ്മൾ ആവറേജ് പ്രൈസ് വന്നത്. ആവറേജ് പ്രൈസ് അതിൽ ഫസ്റ്റ് സെല്ല് ചെയ്തത് ഫസ്റ്റ് 1554 നമ്മൾ പകുതി ഷെയർ വിറ്റു. അതിനുശേഷം 1640 ബാക്കിയുള്ള ഷെയർ വിൽക്കുന്നത്. പക്ഷെ അതിനുശേഷവും ഈ ഷെയർ വല്ലാതെ കയറിപ്പോയി. പക്ഷെ നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്ന ആ പ്രോഫിറ്റ് എത്തിയപ്പോൾ തന്നെ അത് ബുക്ക് ചെയ്തു. പിന്നീട് വാങ്ങിയത് ICICI ലംബാർഡ് ജനറൽ ഇൻഷുറൻസ് ആണ്. ICICI GI 2020 ജൂൺ 9th 1314.95 രൂപയ്ക്കാണ് വാങ്ങുന്നത്. ഇതാണ് നമ്മൾ വരച്ച റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സപ്പോർട്ട്. ഇത് കൃത്യമായിട്ട് നമ്മൾ വരച്ച സപ്പോർട്ടിൽ, നമ്മൾ വരച്ച ലൈനിൽ കൃത്യമായിട്ട് സപ്പോർട്ട് എടുക്കുന്നതിന് ശേഷമാണ് നമ്മൾ 1314 ഇത് വാങ്ങുന്നത്. ജൂൺ 9th ഈ ഡേറ്റിലാണ് അത് വാങ്ങുന്നത്. ഇത് വാങ്ങിയതിന് ശേഷം പിന്നീട് അത് നന്നായി കയറിപ്പോയി 1384 വരെ വന്നു. പക്ഷെ അപ്പോൾ 1390 അല്ല 1363 ആദ്യ പകുതി നമ്മൾ വിൽക്കുന്നത്. 1363 ഇവിടെയാണ്, 1363 ഈ ഇവിടെയാണ് നമ്മൾ അത് വിൽക്കുന്നത്. ഇവിടെ ഓൾറെഡി ഒരു സിംഗ് ഹൈ ഇപ്പുറത്തുള്ളത് കാരണം കൊണ്ട് നമ്മളവിടെ ഒരു പകുതി നമ്മൾ ബുക്ക് ചെയ്തു. പക്ഷേ അത് പകുതി ബുക്ക് ചെയ്തതിന് ശേഷം അത് വീണ്ടും നേരെ താഴത്തേക്ക് വരികയാണ് ഉണ്ടായത്. താഴത്തേക്ക് വന്നതിന് ശേഷം കറക്റ്റ് നമ്മുടെ ആ ഒരു സപ്പോർട്ട് ലൈനിൽ കുറച്ച് ദിവസം അവിടെ നിന്നു. പക്ഷെ അത് വീണ്ടും അതിന് താഴേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളത് ബാക്കിയുള്ളത് വിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വിറ്റപ്പോൾ ഏതാണ്ട് 2% നമുക്ക് നഷ്ടം സംഭവിച്ചു. അതിനുശേഷം അത് വീണ്ടും വാങ്ങിച്ച് വീണ്ടും ഇത് ഈ സപ്പോർട്ടിൽ നിന്ന് മുകളിലോട്ട് കയറി 1322 വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ വാങ്ങിയത് തന്നെയാണ് നിഫ്റ്റി ബീസ് എന്ന് പറയുന്ന ഒരു ETF. 12th അത് വാങ്ങുന്നത്. നിഫ്റ്റി ബീസ് ഒരിക്കലും നിഫ്റ്റി ബീസിൻ്റെ ചാർട്ട് നോക്കിയിട്ടല്ല വാങ്ങുന്നത്, നിഫ്റ്റിയുടെ ചാർട്ട് നോക്കിയിട്ടാണ് വാങ്ങുന്നത്. നിഫ്റ്റിയുടെ ചാർട്ട് അന്ന് ഒരു 12 ജൂൺ നോക്കുമ്പോൾ നിഫ്റ്റി കയറാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് ലോങ് ടൈമിലേക്ക് ഇടാം എന്നുള്ളൊരു ധൈര്യത്തിലാണ് നിഫ്റ്റി ബീസ് വാങ്ങുന്നത്. അതൊരു പ്രത്യേക ഒരു പാറ്റേൺ കണ്ടിട്ടോ അല്ലെങ്കിൽ അല്ല നമ്മളത് വാങ്ങിയത്. അപ്പോൾ പക്ഷേ നിഫ്റ്റി ബീസ് ഒരു നല്ലൊരു പ്രോഫിറ്റ്
നമുക്ക് കിട്ടി. അതായത് നിഫ്റ്റി ബീസ് 12% പ്രോഫിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആദ്യത്തെ ബുക്ക് ചെയ്തു, പകുതി നമ്മൾ ബുക്ക് ചെയ്തു, പിന്നെ ബാക്കി ഇപ്പോൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വാങ്ങിയത് ഐ ജി എല്ലാണ്. ഐ ജി എൽ വാങ്ങുമ്പോൾ ഇതിന് സപ്പോർട്ട് ഇതിന് മുകളിലായിരുന്നു ഞാൻ വരച്ചത്. ഇതിപ്പോൾ താഴ്ന്നു പോയതിന് ശേഷം ഇപ്പോൾ സപ്പോർട്ട് വീണ്ടും താഴത്തേക്ക് വരച്ചതാണ്. ഏതാണ്ട് ഇങ്ങനെയാണ് അന്ന് സപ്പോർട്ട് വരച്ചിരുന്നത്. അത് വരച്ചിട്ട് ജൂൺ 23 ഇവിടെ ഇവിടെ അത് കയറിയപ്പോഴാണ് നമ്മൾ വാങ്ങുന്നത്, ജൂൺ 23. അത് ഈ ഒരു സപ്പോർട്ട് ലൈൻ മാത്രമല്ല, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ, പഴയൊരു ട്രെൻഡ് ലൈൻ ഞാൻ വരച്ചതും കൂടി ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈനിൽ കൂടി അത് ടച്ച് ചെയ്ത് മുകളിലോട്ട് കയറിയപ്പോഴാണ് ഐ ജിയിൽ വാങ്ങിയത്. പക്ഷെ അത് പ്രതീക്ഷിച്ച പോലെ മുകളിലോട്ട് പോയില്ല, നേരെ താഴോട്ട് വന്നു. അത് പ്രധാനമായിട്ട് താഴോട്ട് വരാനുള്ള ഒരു കാരണം അത് അതിൻ്റെ റിസൾട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വരികയുണ്ടായി. താഴോട്ട് വന്ന് നമ്മൾ കണ്ട സപ്പോർട്ടിനേക്കാളും താഴ്ന്ന് താഴ്ന്ന് സപ്പോർട്ടും കഴിഞ്ഞ് താഴെ പോയി. അതിനുശേഷമാണ് നമ്മളത് വിൽക്കുന്നത്. അപ്പോൾ അതിൽ നഷ്ടം സംഭവിച്ച 10%. ഈ 10% എന്ന് പറയുമ്പോൾ ടോട്ടൽ എമൗണ്ട്, ടോട്ടൽ പോർട്ട്ഫോളിയോ എമൗണ്ടിൻ്റെ 1% വരുന്നത്. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഞാൻ ഇവിടെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഇപ്പോൾ ഒരു 100,000 രൂപയാണ് പോർട്ട്ഫോളിയോ വാല്യൂ എന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന സ്റ്റോപ്പ് ലോസ്, സ്റ്റോപ്പ് ലോസിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് ടോട്ടൽ എമൗണ്ടിൻ്റെ, അതായത് 100,000 1% മാത്രമേ ആ സ്റ്റോപ്പ് ലോസ് ആവുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് 1,000 രൂപയാണ് നമുക്കപ്പോൾ അതിൽ നഷ്ടം വരിക 100,000. അപ്പോൾ അങ്ങനെ 100,000 നമ്മൾ വാങ്ങേണ്ട ഒരു ഷെയർ 21 അത് പോർട്ട്ഫോളിയോ വാല്യൂ 2,00,000 42. ആ രീതിയിൽ പൊസിഷൻ സൈസ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് വാങ്ങുന്നത്. പിന്നീട് ജൂൺ 23 അന്ന് തന്നെ വാങ്ങിയത് ACC ആണ്. ACC വരച്ചിരുന്ന സപ്പോർട്ടാണത്. കുറച്ച് ലോങ് ടൈമിലേക്ക് എടുത്തിട്ടാണ് അത് വരച്ചിരുന്നത്. ഈ ഒരു ലൈൻ, ഈ ലൈനിന് മുകളിലോട്ട് വന്ന് റിട്രേസ് ചെയ്ത് താഴെ പോയി വീണ്ടും മുകളിലോട്ട് വന്നപ്പോഴാണ് നമ്മളത് വാങ്ങുന്നത്. ജൂൺ 23 2020 1,300.95 ജൂൺ 23 ഇവിടെയാണത് വാങ്ങുന്നത്. 1,300.95 കറക്റ്റ് ആ ക്ലോസിങ്ങിലാണെന്ന് തോന്നുന്നു വാങ്ങിയത്. 3:28 അല്ല 3:27 അന്ന് ക്ലോസിങ് ടൈമിലാണ് അത് വാങ്ങിയത്. അതിനുശേഷം അത് താഴെ പോന്നു, താഴെ പോന്ന് നമ്മൾ വരച്ച ആ കറക്റ്റ് സപ്പോർട്ടിലെത്തി തിരിച്ച് കയറി, തിരിച്ച് കയറി. പിന്നീട് അത് കുറച്ച് ദിവസം ഈ പഴയ പ്രദേശത്ത് തന്നെ സൈഡ് വൈസ് ആയിട്ട് നിന്നു, വീണ്ടും അത് മുകളിലോട്ട് തന്നെ കയറിപ്പോയി. അപ്പോൾ അതിൽ നമ്മുടെ ലാഭം, അതിൽ നമ്മുടെ ലാഭം 9.04%, 9% ലാഭം കിട്ടിയത് ACC. ACC 2 തവണയായിട്ടല്ല, 1 തവണ തന്നെ അല്ല 2 തവണ തന്നെയായിട്ട് ബുക്ക് ചെയ്തത്. അതായത് ഇവിടുന്ന് കയറി പോന്നു 1,390 നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് വെച്ചത്. പക്ഷെ അതിന് കയറി 1,408 നമ്മൾ ആദ്യം ബുക്ക് ചെയ്യണത്. 1,408 ആദ്യത്തെ പകുതി പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അതിനുശേഷം 1,430 അതിന് 1,430 ബാക്കിയുള്ളത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത്. അതിനിടയിൽ വാങ്ങിയൊരു ഷെയറാണ് സീൽ. ഇവിടെയാണ് വാങ്ങുന്നത്. ഇത് ഒരു ലോങ് ടൈമിലേക്ക് നല്ല സ്റ്റോക്കാണെന്ന് തോന്നുന്നില്ല, പക്ഷെ ഇത് വാങ്ങിയത് ഈ ഒരു ട്രെൻഡ് ലൈൻ, ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ ഇത് ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഈ ട്രെൻഡ് ലൈനിന് മുകളിലോട്ട് അപ്പോൾ ഓൾറെഡി ഇവിടെ നമ്മളൊരു സപ്പോർട്ട് വരച്ചിട്ടുണ്ട്. ആ സപ്പോർട്ടിലും അത് ടച്ച് ചെയ്ത് ഒരു സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് നമ്മളത് വാങ്ങിയത്. ഈ ട്രെൻഡ് ലൈനിന് മുകളിലോട്ട് കയറി
അപ്പോഴാണ് അത് വാങ്ങുന്നത്. അത് വാങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത് ജസ്റ്റ് താഴെയാണ്, 166 165 ആ ലെവലിലാണ് സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. അങ്ങനെ 186 എത്തിയപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ 1:2 എന്ന റേഷ്യോയിൽ എത്തിയപ്പോൾ അതിൽ പകുതി ബുക്ക് ചെയ്തു. പകുതി ബുക്ക് ചെയ്യാൻ കാരണം ഇത് ഈ ഒരു ട്രെൻഡ് ലൈൻ മുകളിലോട്ട് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കണക്ക് കൂട്ടലായിരുന്നു അത് വാങ്ങിയത്, അല്ല ബാക്കി ഹോൾഡ് ചെയ്തത്. പക്ഷേ പകുതി ബുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അത് താഴെ പോന്നു. താഴെ പോകുന്ന ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടും അത് വിറ്റില്ല എന്നുള്ളൊരു ചെറിയൊരു ഫോൾട്ട് അതിൽ നമുക്ക് സംഭവിച്ചു. അതിനുശേഷം ഈ ഒരു സപ്പോർട്ട് ലൈൻ, ഈ കാണുന്ന റെഡ് ലൈൻ നമ്മൾ വരച്ചൊരു സപ്പോർട്ടാണ്, ആ സപ്പോർട്ടിലും അതിന് സപ്പോർട്ട് കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതും വിട്ട് താഴെ വന്നപ്പോൾ അത് വിറ്റ് കളഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ പകുതി, നമ്മൾ പകുതി ഒരു 70% നമ്മളിവിടെ ബുക്ക് ചെയ്തിരുന്നു, ബാക്കിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ബാക്കി നഷ്ടം വന്നപ്പോൾ ബാലൻസ് നഷ്ടം വന്നത് 0.57% അര ശതമാനത്തോളമാണ്. അപ്പോൾ അതിൽ നഷ്ടം സംഭവിച്ചു. അത് പകുതി നമ്മളിവിടെ ബുക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് 0.5% എന്നുള്ള നഷ്ടത്തിലേക്ക് അത് ഒതുങ്ങിയത്. പിന്നീട് വാങ്ങിയത് HDFC ലൈഫാണ്. HDFC ലൈഫിൽ 6.33% നമുക്ക് ലാഭം കിട്ടിയത്. ഇതായിരുന്നു നമ്മൾ വരച്ച ഒരു റെസിസ്റ്റൻസ്. ഈ റെസിസ്റ്റൻസിൽ മുകളിലോട്ട് കയറി സപ്പോർട്ടായതിനു ശേഷം ആണ് നമ്മളത് വാങ്ങുന്നത്. ഏതാണ്ട് 548 550 എന്നുള്ള റേഞ്ചിലാണ് നമ്മൾ വാങ്ങിയത്. 549 ഈ ഒരു ദിവസമായിരിക്കും അത് വാങ്ങിയത്. അതിനുശേഷം അത് കയറിപ്പോയി. കയറിപ്പോയിട്ട് ഇത്രയൊരു വലിയൊരു റാലി നമ്മളത് പ്രതീക്ഷിച്ചല്ല. പക്ഷേ നമ്മളത് ഈ റാലിക്ക് മുന്നേ ഏതാണ്ട് 585 ആണെന്ന് തോന്നുന്നു ആ റേറ്റ് ആണെന്ന് തോന്നുന്നു. ആ റേഞ്ചിലാണ് അത് വിറ്റത്. 6.33% അതിൽ ലാഭം കിട്ടിയത്. അതിനുശേഷം അതിനിടയിൽ വാങ്ങിച്ചൊരു ഷെയറാണ് നാം ഇന്ത്യ, നിപ്പോൺ ലൈഫ് ഇന്ത്യ. അത് ഇതുവരെ സെല്ല് ചെയ്തിട്ടില്ല, അതൊരു നഷ്ടത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് അടുത്ത വീഡിയോ ആകുമ്പോഴേക്കും അത് സെല്ല് ചെയ്ത് നഷ്ടത്തിൽ സെല്ല് ചെയ്യേണ്ടി വരാനുള്ളൊരു സാധ്യതയാണ് അതിലുള്ളത്. പിന്നെ ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്ന ഷെയറുകൾ ആരതി ഇൻഡസ്ട്രീസ്, GRC, ICICGI, നിഫ്റ്റി ബീസ് തുടങ്ങിയ ഏതാനും ഷെയറുകളാണ് ഇപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്.